ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഫുഡ് ആൻഡ് ക്രേസി വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് പപ്പായ അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായി പച്ച പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ കുരുവും തൊലിയും എല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. മാങ്ങ അച്ചാറിടുന്നതിനായിട്ട് മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. ഇതിൽ കറയുണ്ടാകും. അത് മാറുന്നതിനായിട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കറയെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതൊന്ന് ഒരു സ്പൂൺ കൊണ്ടോ നന്നായൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു അരിപ്പിലൂടെ അരിച്ചെടുക്കണം. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്, വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് 2 ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി 2 ടേബിൾ സ്പൂൺ വേണം. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി ഈ ഉപ്പും വിനീഗറും ഒക്കെ ഇതിലേക്ക് പിടിക്കുന്നതിനായി ഒരു അരമണിക്കൂർ നേരം മാറ്റിവെക്കണം. ആ സമയം നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ കൂടി വേണം. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയോ ചെയ്യുക. ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയായാലും മതി. ഇത് ചൂടാകുമ്പോഴേക്കും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ കൂടി അതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് ഒരല്പം കായം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനൊരു കട്ട കായമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരല്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ഈ എണ്ണയിലൊന്ന് വരട്ടിയെടുക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ നന്നായിട്ട് വരട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി കുറച്ചുകൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണോളം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കട്ടക്കായം ചേർത്തതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് മാത്രം കായപ്പൊടി ചേർത്തത്. കട്ടക്കായം ഇല്ലെങ്കിൽ 1 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വരട്ടിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വിനീഗറോടുകൂടി തന്നെയാണ് പപ്പായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വിനീഗറിലെ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ വിനീഗറൊന്നും ഒഴിക്കുന്നില്ല. ഇനി ഇതിൽ അരപ്പ് കുറവായി തോന്നുകയാണെങ്കിൽ ഒരല്പം മുളക് പൊടിയും കുറച്ച് ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരല്പം 1 ടീസ്പൂണോളം മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ പൊടിയും മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റാം.
രണ്ട് ദിവസമെങ്കിലും കുറഞ്ഞത് വെച്ചിരിക്കണം. കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വേണം. എങ്കിലേ ഇതിൻ്റെ അരപ്പൊക്കെ ഈ പപ്പായയിൽ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. നല്ല ടേസ്റ്റാണിത്. മാങ്ങ അച്ചാർ കഴിക്കുന്നത് പോലെ അതേ ടേസ്റ്റാണ്. ഇനി ഈ കുപ്പിയുടെ മുകളിലേക്ക് ഒരല്പം നല്ലെണ്ണ കൂടി ഒഴിച്ചിട്ട് വേണം അടച്ചു വെക്കാൻ. ഒരല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൽ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടെയുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. താങ്ക് യു.